മോഹങ്ങളിൻ പിന്നാലെ ഞാൻ പോകില്ലൊരിക്കലും. നിന്നുള്ളത്തെ നോവിക്കുന്ന യാതൊന്നും ചെയ്യില്ല ഞാൻ, യാതൊന്നും ചെയ്യില്ല ഞാൻ. 1 പത്രോസ് 2:21. ക്രിസ്തുവും നിങ്ങൾക്കു വേണ്ടി കഷ്ടം അനുഭവിച്ച് നിങ്ങൾ അവിടുത്തെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. സഹോദരങ്ങളെ, ആത്മീക ജീവിതത്തിൽ നമുക്കും വെല്ലുവിളികൾ ഉണ്ടെന്നും അതിനെ നേരിടണമെന്നുമുള്ള നല്ല മാതൃകയാണ് യേശു കർത്താവ് കാണിച്ചു തന്നിരിക്കുന്നത്. യോസേഫിനും ശമൂവേലിനും ഏലിയാവിനും ദാനിയേലിനും പത്രോസിനും പൗലോസിനും ഒക്കെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. ആ വെല്ലുവിളികളെല്ലാം വ്യത്യസ്തങ്ങളായിരുന്നു. അവർ ഭയന്നോടിയില്ല. നമ്മളും അതുപോലെ ധൈര്യത്തോടെ വെല്ലുവിളികളെ നേരിടും. നമുക്കും ജയമുണ്ട്. പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, തന്ത്രപൂർവം ഞങ്ങളോട് ഇടപെടുന്ന ആളുകളെ ആത്മീകമായ പക്വതയോടും പരിജ്ഞാനത്തോടും കൂടെ നേരിടുവാൻ, പരീക്ഷണങ്ങളെ ജയകരമായി അതിജീവിക്കുവാൻ ഒക്കെ ഞങ്ങൾക്ക് കൃപ തരണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.